ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്, പഴംപൊരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്, 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, 2-3 ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള്, അതേപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഉപ്പ്, പിന്നെ അത്രയാണ് ആവശ്യം. ഇനി ഏലക്ക പൊടിച്ചത് കൂടി വേണം കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, പഞ്ചസാര, ഉപ്പ് എല്ലാം ചേർത്തിട്ട് നമുക്ക് ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ പരുവത്തിൽ നമുക്കത് മാവാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ലോണം ലൂസായി പോകരുത്. ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴത്തിൽ മാവ് പിടിക്കില്ല. അപ്പോൾ ഏകദേശം മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. പഴം ഞാനിതിവിടെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ ഒരു വലുപ്പത്തിൽ നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പരുവം, കണ്ടോ. മാവിൻ്റെ ഏലക്കാപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് വിട്ടുപോയതാണ്. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഓരോ പഴത്തിൻ്റെ പീസും ഈ മാവിൽ മുക്കിയെടുത്തിട്ട് എണ്ണയിലോട്ട് ഇടാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും അതുപോലെ ഇട്ട് കൊടുക്കുക. പഴംപൊരി നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ ഞാനിടുന്ന റെസിപ്പീസൊക്കെ നിങ്ങളുടെ അടുത്ത് എത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ മറിച്ചിട്ട് പാകമായി വന്നിട്ടുണ്ട് പഴംപൊരി, ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് മാറ്റാം. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പഴംപൊരി എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.